നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ഹരിത. ഞവരയില, കർപ്പൂരവല്ലി അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്ന പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോ. മിക്ക വീട്ടിലും ഈ സസ്യം ഉണ്ടാവും, പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളുള്ള വീടുകളിൽ. എങ്കിലും എല്ലാവർക്കും ഇതിൻ്റെ ശരിയായ ഉപയോഗ രീതി അറിയില്ല. നമ്മുടെ തൊടിയിലും മുറ്റത്തുമെല്ലാം കാണുന്ന പ്രത്യേക ഗന്ധമുള്ള ഇത് കുഞ്ഞുങ്ങൾക്ക് പറ്റിയ ഏറ്റവും നല്ല മരുന്നുകളിൽ ഒന്നാണ്. കുട്ടികൾക്ക് മാത്രമല്ല, മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗപ്രദമാണ് ഈ സസ്യം. കോളിയസ് അരോമാറ്റിക്കസ് എന്നാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. മെക്സിക്കൻ മിൻറ്റ്, കൺട്രി ബോറേജ് എന്നിവയാണ് ഇംഗ്ലീഷ് നാമങ്ങൾ. സംസ്കൃതത്തിൽ പർണ്യ യവാനി എന്നറിയപ്പെടുന്നു. ഒരു കയ്പും എരിവും കലർന്ന ഒരു ടേസ്റ്റാണ് ഈ സസ്യത്തിൻ്റെ ഇലയ്ക്ക്. നമ്മുടെ ശരീരത്തിലെ കഫപിത്ത ദോഷങ്ങളെ ശമിപ്പിക്കാൻ ഈ സസ്യം സഹായിക്കുന്നു. കുട്ടികളിൽ ജലദോഷവും കഫക്കെട്ടും ഒക്കെ തുടങ്ങുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ ഇല വാട്ടിപ്പിഴിഞ്ഞ് അതിൻ്റെ നീരിനോടൊപ്പം തേൻ ചേർത്ത് കൊടുക്കാവുന്നതാണ്. തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ 1/2 സ്പൂൺ വീതം കൊടുത്താൽ മതിയാവും. ഒരു 3 വയസ്സിന് മുകളിലുള്ള കുട്ടികളാണെങ്കിൽ 1 സ്പൂൺ വീതം 3 നേരം കൊടുക്കാം. മുതിർന്നവർക്ക് 1 ടേബിൾ സ്പൂണോളം കഴിക്കാം. ഞവരയിലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതും ജലദോഷത്തിന് ആശ്വാസം നൽകും. ചുമ, ചെറിയ കഫക്കെട്ട്, തൊണ്ടവേദന, മൂക്കടപ്പ് എന്നിവ മാറും. പ്രതിരോധശേഷി ഒന്ന് മെച്ചപ്പെടുത്താനും ഈ വെള്ളം സഹായിക്കും. നല്ല മൂക്കടപ്പും കഫക്കെട്ടും ഒക്കെ ഉള്ളപ്പോൾ ആവി പിടിക്കാനായിട്ടും ഈ സസ്യം നമുക്ക് ഉപയോഗിക്കാം. 1 പിടി തുളസിയില, 1 പിടി ഞവരയില, 1 സ്പൂൺ മഞ്ഞൾ, അല്പം ഉപ്പ്, 1 കഷ്ണം ചുക്ക്, ഇത്രയും ഇട്ട് വെള്ളം ഒന്ന് തിളപ്പിച്ച് ആ ആവി കൊണ്ടാൽ പെട്ടെന്ന് തന്നെ മൂക്കടപ്പിന് ആശ്വാസം ലഭിക്കും. ദിവസം 2 നേരമൊക്കെ നമുക്ക് ആവി പിടിക്കാം. കണ്ണുകൾ കവർ ചെയ്തിട്ട് വേണം ആവി പിടിക്കാൻ. കുട്ടികൾക്ക് ജലദോഷം ഉള്ളപ്പോൾ തളമായിട്ടും ഈ സസ്യത്തെ ഉപയോഗപ്പെടുത്താം. 1 സ്പൂൺ രാസ്നാദിപ്പൊടിയോടൊപ്പം ഞവരയില നീര് ചേർത്ത് ഒന്ന് പേസ്റ്റാക്കി നെറുകിൽ അപ്ലൈ ചെയ്യാം. ഒരു 10 മിനിറ്റ് വെച്ച ശേഷം ഒരു തുണി കൊണ്ട് തുടച്ചു മാറ്റാം. നെറുകയുടെ കറക്റ്റ് സ്ഥാനം പലർക്കും സംശയമാണ്. നമ്മുടെ മൂക്കിൻ്റെ അറ്റത്ത് നിന്ന് തള്ളവിരൽ മുതൽ നടുവിരലിൻ്റെ അറ്റം വരെ ശിരസിലേക്ക് അളന്നാൽ അവിടെയാണ് നെറുക. പലർക്കും ഇത് സംശയമുള്ളതായി കണ്ടിട്ടുണ്ട്. 10 മിനിറ്റ് വെച്ച ശേഷം നമുക്കിത് തുടച്ചു മാറ്റാം. ചെറിയ കുഞ്ഞുങ്ങളെ കുളിപ്പിക്കാനായിട്ടും ഞവരയിലയിട്ട് തിളപ്പിച്ച വെള്ളം ഉപയോഗിക്കാം. ജലദോഷമൊന്നും വരാതിരിക്കാനുള്ള ഒരു പ്രതിരോധ മാർഗം കൂടിയാണിത്. ചുമയുള്ളപ്പോൾ ഞവരയില നീരിനോടൊപ്പം പനങ്ങൽക്കണ്ടം അലിയിച്ച് ചേർത്ത് കൊടുക്കുന്നത് കുട്ടികൾക്ക് വളരെ നല്ലതാണ്. ഡ്രൈ കഫ് അഥവാ വരണ്ട ചുമ ഉള്ളപ്പോൾ പനിക്കൂർക്കയില നീരിനൊപ്പം ആടലോടകത്തിൻ്റെ നീരും ചേർത്ത് പനങ്കൽക്കണ്ടമോ അല്ലെങ്കിൽ തേനോ ചേർത്ത് 3 നേരം കഴിക്കാം. ചുക്ക് കാപ്പി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചേരുവയാണ് പനിക്കൂർക്ക. ചുക്ക് കാപ്പി തയ്യാറാക്കുന്നതിനുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്, അത് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. കുട്ടികളിൽ കഫക്കെട്ടുണ്ടാകുമ്പോൾ ഇതിൻ്റെ നീര് നെഞ്ചിൽ തടവി കൊടുക്കുന്നത് കഫം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാൻ സഹായിക്കും. മൂക്കടപ്പുള്ളപ്പോൾ ഇതിൻ്റെ ഇല ഒന്ന് ഞെരടി മണപ്പിച്ചാൽ തന്നെ ആശ്വാസം ലഭിക്കും. ഒരു തീക്ഷ്ണമായ ഗന്ധമാണ് ഈ സസ്യത്തിന്. തീരെ ചെറിയ കുഞ്ഞുങ്ങളാണെങ്കിൽ അവരുറങ്ങുമ്പോഴോ അല്ലെങ്കിൽ മുലയൂട്ടുന്ന സമയത്തോ ഞവരയില ഒന്ന് ഞെരടി മണപ്പിച്ചാൽ മൂക്കടപ്പ് അതുപോലെ കഫം കൊണ്ടുണ്ടാകുന്ന കുറുകൽ ഒക്കെ ഒഴിവാക്കാൻ സഹായിക്കും. തലവേദനയുള്ളപ്പോൾ ഇതിൻ്റെ നീരും രാസ്നാദിപ്പൊടിയും ചേർത്ത് ഒരു പേസ്റ്റാക്കി നെറ്റിയിൽ വെച്ചു കൊടുക്കാം. അത് ഉണങ്ങിക്കഴിയുമ്പോൾ അല്പം ചൂടുവെള്ളത്തിൽ ഇത് ഉടച്ചു മാറ്റാം. ഇതിൻ്റെ നീര് കുടിക്കുന്നതും അതുപോലെ വെള്ളം കുടിക്കുന്നതുമൊക്കെ കുട്ടികളിലെ വിശപ്പില്ലായ്മ, കൃമിശല്യം, ഗ്യാസ് കൊണ്ടുള്ള വയറുവേദന ഇവയ്ക്കെല്ലാം പരിഹാരമാണ്. മുതിർന്നവർക്കുള്ള വയറുവേദന, ഗ്യാസ് പ്രശ്നങ്ങളുള്ളപ്പോൾ ഞവരയില നീര് ഇഞ്ചി നീരിനോടൊപ്പം ചേർത്ത് കുടിക്കാവുന്നതാണ്. മൂത്രാശയ രോഗങ്ങളിൽ ഇതിൻ്റെ ഇല തിളപ്പിച്ച് വെള്ളം കുടിക്കാവുന്നതാണ്. ഏതെങ്കിലും പ്രാണികളൊക്കെ കടിച്ചാൽ പ്രഥമ ശുശ്രൂഷ എന്ന രീതിയിൽ നമുക്ക് ഞവരയിലയുടെ നീര് പുറമേ തേച്ചു കൊടുക്കാം. ചെറിയ ചൊറിച്ചിലും തടുപ്പും ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആശ്വാസം ലഭിക്കും. അധികം പരിചരണമൊന്നും വേണ്ടാതെ വളരുന്ന സസ്യമാണിത്. ദിവസവും വെള്ളം ഒഴിച്ചു കൊടുത്താൽ തന്നെ നല്ലപോലെ വളരും. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ പോലും ഒരു ചെറിയ തണ്ട് ചെടിച്ചട്ടിയിൽ നട്ടുകൊടുത്താൽ നമ്മുടെ ആവശ്യാനുസരണം എടുക്കാവുന്നതാണ്. പനിക്കൂർക്കയുടെ ഔഷധ ഗുണങ്ങളെ പറ്റിയുള്ള ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. താങ്ക് യു.